നിങ്ങൾ നോക്കുക, നിങ്ങളുടെ കമ്പനി സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പനിക്ക് പിടിവീഴും. ഹായ് ഫ്രണ്ട്സ്, എൽബിയൻ ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഹൈറിച്ചിൻ്റെ പേരിൽ ഇവിടെ മാധ്യമങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്തൊക്കെയാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ എൽബിയൻ ടോക്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ ഒരു ചാനൽ മുന്നോട്ടേക്ക് പോകുന്നത് ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഡയറക്റ്റ് സെല്ലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഈ പറയുന്ന ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഗവൺമെൻറ് അംഗീകരിച്ച ഒരു മാർക്കറ്റിംഗ് മെത്തേഡാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, അഥവാ നമ്മൾ വേറൊരു പേരിലും കൂടെ അതിനെ പറയാറുണ്ട്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു മാർക്കറ്റിംഗ് പ്രോസസ്സാണ്, മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൽ ഗവൺമെൻറ് അംഗീകരിച്ച ഒരു മാർക്കറ്റിംഗ് പ്രോസസ്സാണ് ഈ പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളെയും മുൻനിർത്തിയിട്ട്, അല്ലെങ്കിൽ അവർ ഇപ്പോൾ നിലവിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല രീതിയിലെ ഫണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, ഒരുപാട് കേസുകളായിട്ടുണ്ട്. ആ കേസുകളെ കുറിച്ചിട്ടും ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും ഒന്നും തന്നെ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അത് പബ്ലിക്കിലേക്ക് അത്രയധികം എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പല രീതിയിലെ യൂട്യൂബേഴ്സ് വഴിയും പല രീതിയിലെ വാർത്താ മാധ്യമങ്ങൾ വഴിയും നിങ്ങളുടെ കയ്യിലേക്ക് എല്ലാത്തരം ന്യൂസുകളും എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെല്ലാം തന്നെ പറയുന്ന ഒരു കാര്യം, അത് വളരെയധികം എന്നെ സംബന്ധിച്ചിടത്തോളം സങ്കടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഡയറക്റ്റ് സെല്ലിംഗ് ചെയ്യുന്ന ഏതൊരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ട്രെയിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾക്ക് ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ എന്നെ പോലുള്ള, അല്ലെങ്കിൽ എന്നെക്കാൾ നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്ന, മുമ്പ് എഫേർട്ട് എടുത്തുകൊണ്ട് അത്തരം എഫേർട്ടുകൾ എടുത്തുകൊണ്ട് സമരം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒരു ജെന്യൂനിറ്റി ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടും ഭരണാധികാരികളിലേക്ക് എത്തിച്ചുകൊണ്ടും ഇവിടെ ഒരുപാട് റൂൾസും നിയമങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത നമ്മുടെയൊക്കെ പിന്മുറ തലമുറയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള കുറച്ച് അധികം ആളുകൾ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രീനെ നല്ല രീതിയിൽ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്ന സമയത്ത്, ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രീനെ ജനങ്ങളിലേക്ക് അത്രത്തോളം എത്തിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിയൽ എഡ്യൂക്കേഷൻ സിസ്റ്റം പറഞ്ഞു കൊടുത്തുകൊണ്ട് റോങ് ആയിട്ടൊന്നും ചെയ്യാതെ എത്തിക്കലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത്, ഇവിടെ ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരിൽ ഒരുപാട് നാളുകളായിട്ട് റോങ് ആയിട്ടുള്ള ഒരു രീതിയിലെ പ്രൊമോഷനും ഡയറക്റ്റ് സെല്ലിങ്ങിനെ കുറിച്ചിട്ടോ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രീനെ കുറിച്ചിട്ടോ വാർത്താ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം ഇതുപോലുള്ള പല രീതിയിലെ കേസുകൾ നടക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഹൈറിച്ചിൻ്റെ പേരിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ കൂടെ തന്നെ എല്ലാ വാർത്താ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് ഒരു മാധ്യമത്തിൻ്റെ പേരും തന്നെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈച്ച് ആൻഡ് എവ്രി മീഡിയാസ് ചർച്ച ചെയ്യുന്ന സമയത്ത്, ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടെ കൊണ്ടുവരുന്നൊരു പേരാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി ആയിട്ടുള്ള ഹൈറിച്ച്, അങ്ങനെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഹൈറിച്ച് കമ്പനി മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന കമ്പനിയാണോ? നെവർ. അല്ല, അവരുടെ ആദ്യത്തെ പ്രൊമോഷനുകളിൽ തന്നെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, മൾട്ടി പോയിൻ്റ് മർക്കൻറ്റൈൽ എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് അവർ ചെയ്യുന്നത്. ആ ഒരു സിസ്റ്റം പരിചയപ്പെടുത്തിയത് ഹൈറിച്ച് ആണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ഇന്ത്യയിൽ നടപ്പിലാക്കി വരുന്നത് അവരാണെന്ന് പറയുന്നു. അതെന്ത് തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് കേസുകളും കാര്യങ്ങളും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് വേറൊരു വിഷയം, അത് ആ ഒരു വഴിക്ക് വിട്ടേക്കുക. പക്ഷേ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡയറക്റ്റ് സെല്ലിംഗ് ഗൈഡ് ലൈൻ പ്രകാരം, അതുപോലെ തന്നെ പിന്നീട് വന്ന റൂള് പ്രകാരം നോക്കുന്ന സമയത്ത്, ആ ഒരു റൂളിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഇത് മാർക്കറ്റ് ചെയ്യപ്പെടാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന മാർക്കറ്റിംഗ് മെത്തേഡിനെ പറയുന്ന പേരാണ് ഈ പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. ആ ഒരു പേരിന് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വ്യക്തമായിട്ട് ഒന്നും പഠിക്കാതെ, ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് പഠിക്കാതെ, അല്ലെങ്കിൽ ആളുകൾ ആരെങ്കിലൊക്കെയോ പറയുന്ന ന്യൂസുകളും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഈ ഒരു മേഖലേനെയാണ് ഇവിടെ മോശം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത് എന്ന് പറയാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ലീഗലായിട്ട് പോകുന്ന വ്യക്തമായിട്ടുള്ള റൂള് 2021 വന്നിട്ടുള്ള ഈ ഒരു മേഖലേൻ്റെ പേരാണ് ഇത്തരത്തിലുള്ള കമ്പനികളുടെ ന്യൂസുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് അവിടെ മെൻഷൻ ചെയ്യപ്പെടുന്നത്. ഇതാണ് വളരെയധികം സങ്കടകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം. കുറച്ചധികം കാര്യങ്ങൾ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളോടും, അതുപോലെ തന്നെ ഹൈറിച്ച് കമ്പനിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളോടും പറയാനുണ്ട്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ കമ്പനി സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പനിക്ക് പിടിവീഴും. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഇനി സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുള്ളത് ഏതെങ്കിലും ഒരു ഡയറക്റ്റ് സെല്ലിംഗ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളാണെങ്കിൽ പോലും അവർക്കും പിടിവീഴും. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ഒരു കമ്പനി എന്നോ, അല്ലെങ്കിൽ മൾട്ടി പോയിൻ്റ് മർക്കൻറ്റൈലിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി എന്നോ വിവേചനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ റൂള് ഒരു റൂളിൻ്റെ അണ്ടറിലാണ് എല്ലാ കമ്പനികളും അതാത് ഇൻഡസ്ട്രിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലാണെങ്കിലും തെറ്റാണ്, ഇനി വേറെ ഏതെങ്കിലുമൊക്കെ സിസ്റ്റത്തിലാണെങ്കിലും തെറ്റാണ്. ആ തെറ്റുകൾ വിത്ത് പ്രൂഫ് സഹിതം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ കമ്പനി അടച്ചുപൂട്ടേണ്ടതാണെങ്കിൽ, അത് ഡയറക്റ്റ് സെല്ലിംഗ് ആയിക്കോട്ടെ മൾട്ടി
പോയിന്റ് മർക്കൻ്റെയിൽ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും പിടി വീഴുക തന്നെ ചെയ്യും, സ്റ്റോപ്പ് നിർത്തലാക്കുക തന്നെ ചെയ്യും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ കേസും കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക, ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഒന്ന് സൈലൻ്റ് ആയിട്ട് ഇരിക്കുക, ഇതാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പരാതികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബഡ്സ് ആക്ട് പ്രകാരം നോക്കുന്ന സമയത്ത് ആ പരാതികൾ കൊടുത്താൽ മാത്രമേ ആ ഒരു നഷ്ടം ആർക്കാണോ സംഭവിച്ചത് അവർക്ക് ആ ഒരു ഫണ്ട് തിരികെ കിട്ടുള്ളൂ. പരാതികൾ കിട്ടാത്ത പക്ഷം തീർച്ചയായിട്ടും ഗവൺമെൻറ് ആയിരിക്കും ആ ഒരു സ്വത്തുവകകൾ കണ്ടുകെട്ടുക, അല്ലെങ്കിൽ ഗവൺമെൻറ്റിലേക്കായിരിക്കും പോവുക എന്നൊരു വസ്തുത കൂടെ ഇവിടെ ഉണ്ട്. ഇതും കൂടെ ഉറപ്പിക്കാനാണ് ഈ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നത്. സോ ആർക്കെങ്കിലൊക്കെ തന്നെ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ, ബഡ്സിൻ്റെ കോമ്പറ്റേറ്റീവ് അതോറിറ്റീനെ, അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ജില്ലാ കളക്ടർക്കും അതത് പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഉപകാരപ്രദമാകും എന്നത് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ കൊടുത്തു എന്നതുകൊണ്ട് വേറെ രീതിയിലെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാനും പോകുന്നില്ല. അവിടെ ചെല്ലുന്ന സമയത്ത് മേ ബി അതിനനുസരിച്ചുള്ളൊരു പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അത് നമ്മൾ ഏറ്റുവാങ്ങാൻ തയ്യാറാവുക, കാരണം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നിന്നൊരു വ്യക്തിയാണ്. സോ അതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകൾ നമ്മൾ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തയ്യാറാണെങ്കിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു സജഷൻ കൂടെ ഈ ഒരു അവസരത്തിൽ വെക്കുകയാണ്. ഹയർ ചെയ്യുന്ന ആളുകളോടാണ് ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. നിങ്ങൾ പലപ്പോഴായിട്ട് പല ആളുകളുടെയും വീഡിയോയിൽ, അതിപ്പോൾ ഉയർന്ന റാങ്കിൽ നിൽക്കുന്ന നിങ്ങളുടെ ലീഡേഴ്സിൻ്റെ വീഡിയോയിലായിക്കോട്ടെ, പല രീതിയിലുള്ള ആളുകൾ ചെയ്തിരിക്കുന്ന വീഡിയോയിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യമാണ്, ആളുകളെ പറ്റിച്ചു പോകുന്ന ഒരു സിസ്റ്റം അല്ല ഞങ്ങളത്, അതിന് ഞങ്ങളുടെ സിസ്റ്റം എം എൽ എം അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞു വരുന്നത്? എം എൽ എം എന്ന് പറയുന്നത് ഇല്ലീഗലാണെന്നാണോ? എം എൽ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്, അതല്ലല്ലോ നമ്മൾ ചെയ്യുന്നത് എന്നൊരു മീനിങ്ങിലാണോ നിങ്ങൾ പറയുന്നത്? തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ നിങ്ങൾ എന്തിനോ മറക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് തന്നെ നമ്മൾക്ക് വിചാരിക്കേണ്ടി വരും. കാരണം ഒരിക്കലും നിങ്ങൾ ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ റൂള് പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ ആ റൂള് എനിക്ക് തോന്നുന്നു ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്, വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്ത് ഞാൻ തന്നെ അയച്ചു തന്നേക്കാം. റൂള് പഠിക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് സെല്ലിങ് എന്താണെന്നും അതുപോലെ തന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്താണെന്നും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഏതൊക്കെയോ കാലഘട്ടത്തിൽ പല രീതിയിലെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, ഈ ഒരു എം എൽ എം റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും ലീഗൽ അല്ലാത്ത സമയത്ത് ഉണ്ടായിരുന്ന കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ ഓൾറെഡി ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു മേഖല ഒന്ന് ഉണർന്നു വരുന്ന ഒരു സമയത്ത് അതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കാൻ നിങ്ങളും കൂടെ കൂട്ടു നിൽക്കുന്നത് കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാൻ ഓപ്പണൻ്റ് ആയിട്ട് തന്നെ വരും, വളരെ ഓപ്പണായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണ്. നമ്മൾ ഇതുവരെ ഒരു കമ്പനിയെ കുറിച്ചിട്ടും വ്യക്തിപരമായിട്ട് ഒരു രീതിയിലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഒരു കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടില്ല. സി ഇല്ലീഗൽ ആണെങ്കിൽ അത് ആര് തന്നെയാണെങ്കിലും പിടിക്കപ്പെടും. പിടിക്കപ്പെടുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ഏത് ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനി ആണെങ്കിലും ഏത് വേറെ രീതിയിൽ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണെങ്കിലും അത് പിടിവീഴുക തന്നെ ചെയ്യും. നമുക്ക് ഡെയിലി ഇത്തരത്തിലുള്ള ഒരുപാട് കമ്പനികളെ കുറിച്ചിട്ട് പല രീതിയിൽ ന്യൂസുകൾ വരുന്നുണ്ട്, പല ആളുകളും മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. അതിന് കാരണം ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനേ സമയം കിട്ടുമെന്നതാണ്. കാരണം അത്രയധികം കാര്യങ്ങളും അത്രയധികം വാർത്തകളും ഇങ്ങനെയുള്ള പല കമ്പനികൾ റിലേറ്റഡ് ആയിട്ട്, ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിൽ വരുന്നുണ്ട്. ആദ്യം നിങ്ങൾ പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈറിച്ചിൻ്റെ കമ്പനി, അല്ലേ? നമുക്കറിയുന്ന കാര്യമാണ്, 800 രൂപയുടെ ഒരു പ്ലാനൊക്കെ ആയിട്ട്. പക്ഷേ അതിനുശേഷം ഫണ്ട് റേസിംഗ് മെത്തേഡിലേക്ക്, ക്രൗഡ് ഫണ്ടിങ് മെത്തേഡിലേക്ക് പോകുന്ന സമയത്ത് ആണ്, അല്ലെങ്കിൽ ആ ഒരു സമയം തൊട്ടാണ് ഒത്തിരി ഒത്തിരി ഇഷ്യൂസ് വന്ന് തുടങ്ങിയത്. പലരും പറയുന്നത് കേട്ടു, നമ്മൾക്കൊന്നും കംപ്ലയിൻ്റ് ഇല്ലല്ലോ, പിന്നെ ആർക്കാണ് കംപ്ലയിൻ്റ്? അങ്ങനെയല്ല, ഒരു കംപ്ലയിൻ്റ് കൊടുക്കാൻ, പ്രത്യേകിച്ച് അത് ചെയ്യുന്നവർക്ക് കംപ്ലയിൻ്റ് ഉണ്ടായാലും ആ കംപ്ലയിൻ്റ് വാല്യബിൾ കംപ്ലയിൻ്റ് ആയിട്ട് മാറും എന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള പല രീതിയിലെ കേസുകൾ നടക്കുന്നുണ്ട്, അല്ലെ? പല രീതിയിലെ ഇഷ്യൂസ് ഉണ്ട്. അതൊന്നും തന്നെ ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ കൊടുത്ത കംപ്ലയിൻ്റ് ഒന്നും അല്ല, പുറമേ നിന്നുള്ള ആളുകൾ കൊടുത്ത കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ കംപ്ലയിൻ്റ് ആർക്കും തന്നെ കൊടുക്കാം. ഇനി മേ ബി പോലീസിന് സ്വയമേ കംപ്ലയിൻ്റ് ഫയൽ ചെയ്തുകൊണ്ട് കേസെടുക്കാനുള്ള അധികാരം പോലും ഉണ്ട്. അപ്പോൾ ഒന്നും ഒരു ധാരണയില്ലാതെ വേറെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് ഇവിടെ കൂട്ടി മറിച്ചിടുന്ന ഒരു പ്രവണത ഒഴിവാക്കുക. അതുപോലെ തന്നെ മണി ചെയിൻ മോഡൽ ബിസിനസ്, ആളുകളെ കണ്ണി ചേർക്കുന്ന ബിസിനസ് എന്നൊക്കെ പല ന്യൂജൻ വാർത്താ മാധ്യമങ്ങളിലും, നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സൊക്കെ പല ആളുകളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവരോടും പറയാനുള്ളത് തന്നെയാണ്, ഒരു കാര്യം പറയുന്ന സമയത്ത് അത് ഏത് മേഖലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. ഇപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല രീതിയിലെ വേർഡുകളും, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടാണ് നിങ്ങൾ ആളുകളെ കണ്ണി ചേർക്കുന്നതെന്നും അതുപോലെ തന്നെ മണി ചെയിൻ ആണെന്നും ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികൾക്കും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും, അല്ലെങ്കിൽ ആ മോഡൽ ഫോളോ ചെയ്യുന്ന കമ്പനികൾക്ക്, ലീഗലായിട്ടുള്ള കമ്പനികൾക്ക്
പ്രൊഡക്റ്റും സർവീസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് വളരെ മോശമായിട്ട് ബാധിക്കും. കാരണം ഇവരാണ് ഇനി അടുത്ത ലെവലിൽ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ നല്ല ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് ചെയ്യുന്ന ആളുകൾക്ക്, സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രൊഫഷനായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടെയാണെന്ന് ഓർപ്പിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.